താലി ഇറ്റേണൽ വെഡിംഗ് കളക്ഷൻസ് ബൈ ചുങ്കത് ജ്വല്ലറി. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? എം വി ചാക്കോ ഗോൾഡൻ ഡയമണ്ട്സ് അങ്കമാലി. കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് ശമ്പളം വൈകിപ്പിക്കുന്നത് സ്വകാര്യവൽക്കരണത്തിന് കളമൊരുക്കുന്നതിന് വേണ്ടിയാണെന്ന് എം വിൻസെന്റ് എം എൽ എ. കേരള ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് യൂണിയൻ എറണാകുളം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. കെ എസ് ആർ ടി സിയിൽ ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായി നൽകുന്നതിനുള്ള വരുമാനം എല്ലാ മാസം ഉണ്ടായിട്ടും ബോധപൂർവം ശമ്പളം മുടക്കുന്നതിനെ സ്വകാര്യവൽക്കരണത്തിന് കളമൊരുക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന് എം എൽ എ എം വിൻസെന്റ് അഭിപ്രായപ്പെട്ടു. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് യൂണിയന്റെ എറണാകുളം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആറായിരം ബസ്സുകളിൽ നിന്ന് ഓടുന്ന ബസ്സുകൾ 2600. അത് മാത്രമാണോ? സിറ്റ് എന്ന് പറയുന്ന ഓമന കമ്പനി കൊണ്ടുവന്നതുകൊണ്ട് ഓട്ടോറിക്ഷ ഓടിക്കുവാൻ പോലും കഴിവില്ലാത്ത രീതിയിലുള്ള ഡ്രൈവർമാരെ നിയമിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയെ, കേരള നാടിന്, കെ എസ് ആർ ടി സി ജീവനക്കാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അപഹാസ്യനാക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ ഗവൺമെന്റ് പോകും. ഞാൻ ഇവിടുത്തെ എല്ലാവരും പറയുന്നത് പോലെ ഇവിടുത്തെ കെ എസ് ആർ ടി സിയുടെ എം ഡിയെ കുറ്റം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കെ എസ് ആർ ടി സിയുടെ എം ഡി ഒരു ഉദ്യോഗസ്ഥനല്ലേ? ചാടിക്കളിക്കട കൊച്ചിരാമായെന്ന് പിണറായി വിജയൻ പറഞ്ഞാൽ ചാടിക്കളിക്കാൻ കഴിയുന്ന ബിജു പ്രഭാകർ. സർക്കാർ സഹായം മാത്രം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതും കൂടാതെ സ്വന്തമായി ശമ്പളത്തിന് പോലും തുക കണ്ടെത്താൻ കഴിയാത്തതുമായ വെള്ളാനയാണ് കെ എസ് ആർ ടി സി എന്ന് വരുത്തി തീർത്തി സ്വകാര്യവൽക്കരിക്കുന്നതിനുള്ള ന്യായം കണ്ടെത്താനാണ് സർക്കാരും മാനേജ്മെന്റും ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജീവനക്കാരുടെ ശമ്പളം മാത്രമല്ല, ശമ്പളത്തിൽ നിന്നും ഈടാക്കുന്ന എൻ പി എസ്, എൻ ഡി ആർ, എൻ ഐ സി തുടങ്ങി ഒന്നും തന്നെ യഥാസമയം അതാത് സ്ഥാപനങ്ങളിൽ കെ എസ് ആർ ടി സി എടുക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ എസ് ആർ ടി സിയിൽ സർക്കാരും മാനേജ്മെന്റും ചേർന്ന് നടത്തിയ ഒരു പരിഷ്കരണം പോലും ലാഭകരമല്ല എന്നും അതിൽ നിന്നും കോർപ്പറേഷനുണ്ടായ വരുമാന നഷ്ടം സർക്കാർ സമിതി അന്വേഷിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. സിംഗിൾ ഡ്യൂട്ടിയും സിറ്റി സർക്കുലറും ഷോപ്പ് ഓൺ വീൽസും ഫീഡർ സർവീസും ഡിസിപികളും ജില്ലാ ഓഫീസുകളും ഉൾപ്പെടെ എല്ലാ പരിഷ്കരണങ്ങളും പൂർണ്ണ പരാജയമാണെന്നും ഇതെല്ലാം മാനേജ്മെന്റിന് പി ആർ വർക്കിനല്ലാതെ കെ എസ് ആർ ടി സിക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. കെ എസ് ആർ ടി സികളുടെ ഡിപ്പോകളും സ്ഥലങ്ങളും പൊതുജനങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും രാജകുടുംബവും ഉൾപ്പെടെ പൊതുഗതാഗതത്തിന് നൽകിയ സ്ഥലങ്ങളിലാണ് പ്രവർത്തിക്കുന്നതെന്നും അതിലെ ഒരു സെന്റ് സ്ഥലം പോലും സ്വകാര്യവൽക്കരിക്കാൻ ഐ എൻ ടി യു സിയും കോൺഗ്രസും കേരളത്തിൽ ഉള്ളയിടത്തോളം കാലം അനുവദിക്കില്ല എന്നും എം എൽ എ മുന്നറിയിപ്പ് നൽകി. ജില്ലാ സമ്മേളനത്തിൽ കെ കെ ഷാജി അധ്യക്ഷത വഹിച്ചു. കെ എസ് ആർ ടി സിയിലെ ഇന്നത്തെ വിഷയങ്ങളെ കുറിച്ചെല്ലാം അധ്യക്ഷ പ്രസംഗത്തിൽ ഷാജി സവിസ്തര പ്രതിപാദിച്ചതുകൊണ്ട് ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. കെ എസ് ആർ ടി സിയിൽ ഒരു ശമ്പളം കൊടുക്കാൻ ഒരു നിവൃത്തി ഇല്ലാത്ത ഒരു സ്ഥാപനമാണ് കെ എസ് ആർ ടി സി എന്ന് വരുത്തി തീർത്ത് ഒരു സ്വകാര്യവൽക്കരണത്തിന് കളമൊരുക്കാനാണ് കേരളത്തിലെ ഗവൺമെന്റ് മാനേജ്മെന്റ് തയ്യാറാകുന്നത്. സാധാരണഗതിയിൽ കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനം സ്വകാര്യവൽക്കരിക്കാൻ ഗവൺമെന്റ് മുന്നോട്ട് വന്നാൽ അതിശക്തമായ എതിർപ്പായിരിക്കും പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നുണ്ടാവുക. ആ എതിർപ്പ് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ മാസവും ശമ്പളം കൊടുത്താൽ പൈസ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം, സർക്കാരിന്റെ സഹായം കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം. ആ സ്ഥാപനം ഒരു വെള്ളാനയാണെന്നും അതിന് ഇനി ഇങ്ങനെ തെറ്റിപ്പോറ്റേണ്ടതുണ്ടോ എന്നും ജനങ്ങൾ തന്നെ ചിന്തിക്കുന്ന തരത്തിലേക്ക് ജനങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് ഈ ഗവൺമെന്റ് ആസൂത്രണം ചെയ്തിരിക്കുന്ന സ്വകാര്യവൽക്കരണ പദ്ധതിയുടെ ആരംഭം. യഥാർത്ഥത്തിൽ കെ എസ് ആർ ടി സിയിൽ നിന്ന് അങ്ങനെ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പ്രതിസന്ധിയുമില്ല. എല്ലാ മാസവും 200 കോടി രൂപയിൽ പരം ടിക്കറ്റ് റവന്യൂ മാത്രമായി കെ എസ് ആർ ടി സിയിൽ വരുന്നു. മാർച്ച് മാസം മാത്രം 215 കോടി രൂപയാണ് ടിക്കറ്റ് റവന്യൂവായി വന്നിട്ടുള്ളത്. കോടതി പറഞ്ഞത് ശമ്പളം, ആ വരുമാനത്തിന്റെ ആദ്യ പങ്ക് ശമ്പളം കൊടുക്കണം.
നമ്മൾ അത് പറയുന്നില്ല. ആദ്യം ഒന്ന് ഇന്ധനം നൽകട്ടെ, 100 കോടി രൂപ ഇന്ധനം നൽകേണ്ടത്. 68 മുതൽ 76 കോടി രൂപയാണ് ശമ്പളത്തിന് വേണ്ടിയത്. ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുത്തിട്ടുള്ള 76 കോടി രൂപയാണ്. ആ 100, 100, 76 കൂടെ ചേർന്നതാണ് 176. പിന്നെ ബാങ്കിംഗ് അസോസിയേഷന് അടയ്ക്കേണ്ടുന്ന 30 കോടി രൂപ കൂടെ ചേർന്നാലും 206 കോടി രൂപയെ വരുന്നുള്ളൂ. MI അലിയാർ, ഷാഹിൻ സി വൈ നിയാസ്, അനിൽ വാഴക്കുളം, ജിൻസ് വിസ്കറിയ, ജെയ്സൺ രഘു തുടങ്ങിയവർ സംസാരിച്ചു.